നമസ്കാരം. ടാനർ ബി എസ് സിയുടെ എം സി ക്യു സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അഞ്ചാമത്തെ വീഡിയോ ആണ് ഈ സീരീസിലെ. ഇ ഗവേണൻസ്, റൂറൽ ഡെവലപ്മെൻറ്റ്, ഇന്ത്യൻ പൊളിറ്റി, ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെൻറ്റ് എന്നീ ടോപ്പിക്കുകളിലുള്ള എം സി ക്യു ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ അഥവാ അധികാര വികേന്ദ്രീകരണം എന്ന നമ്മുടെ സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കായ 15 മാർക്ക് ഉള്ള ഒരു ടോപ്പിക്കാണ് ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ. അതുമായിട്ട് ബന്ധപ്പെട്ട എം സി ക്യൂസും റിലേറ്റഡ് ഫാക്റ്റുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അതോടൊപ്പം ഇതിൻ്റെ PDF നോട്ട്സ് ലഭിക്കുന്നതിന് വേണ്ടി ടാൻഡം BSC എന്ന ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ അംഗമാവുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഗ്രാമപഞ്ചായത്തിന് കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. താഴെ പറയുന്നവയിൽ ഗ്രാമപഞ്ചായത്തിന് കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളിൽ പെടാത്തത് ഏത്? ഏതൊക്കെയാണ് അവിടെ കൊടുത്ത ഓപ്ഷൻ? ഓപ്ഷൻ എ കൃഷിഭവൻ ഉണ്ട്, ഓപ്ഷൻ ബി വില്ലേജ് ഓഫീസ് ഉണ്ട്, ഓപ്ഷൻ സി പ്രാഥമികാരോഗ്യ കേന്ദ്രമുണ്ട്, ഓപ്ഷൻ ഡി വെറ്റിനറി ഡിസ്പെൻസറി. ഇതിലേതാണ് ഗ്രാമപഞ്ചായത്തിന് കൈമാറി കിട്ടിയ സ്ഥാപനമല്ലാത്തത് എന്നാണ് ചോദ്യം. ഒരുപാട് സ്ഥാപനങ്ങൾ, വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഗ്രാമപഞ്ചായത്തുകൾക്ക് കൈമാറി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൈമാറി കൊടുത്ത സ്ഥാപനങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ഉത്തരം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. വില്ലേജ് ഓഫീസാണ് ഗ്രാമപഞ്ചായത്തിന് കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളിൽ പെടാത്തത്. കൃഷിഭവൻ, പ്രാഥമികാരോഗ്യ കേന്ദ്രം, വെറ്റിനറി ഡിസ്പെൻസറി, ഇതൊക്കെ ഗ്രാമപഞ്ചായത്തിന് കൈമാറി കിട്ടിയ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്താണ് ഇപ്പോൾ നിർവഹിച്ചു വരുന്നത്. ഗ്രാമപഞ്ചായത്തിന് കൈമാറ്റം ചെയ്ത സ്ഥാപനങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, ഇനി ഏതൊക്കെ സ്ഥാപനങ്ങളാണ് ഈ രീതിയിൽ കൈമാറിയത് എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്ന് കൃഷിവകുപ്പ്. കൃഷിവകുപ്പിൽ അതത് സ്ഥലത്തെ കൃഷിഭവനാണ് കൃഷിവകുപ്പിൽ നിന്നും ഗ്രാമപഞ്ചായത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടത്. ഇതേപോലെ ബ്ലോക്ക് പഞ്ചായത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്, ജില്ലാ പഞ്ചായത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് ഇപ്പോൾ നോക്കുന്നത്, ബാക്കിയുള്ളതൊക്കെ നമുക്ക് നോട്ടിൽ ഉൾപ്പെടുത്താം. പിന്നെ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും കൈമാറ്റം ചെയ്തത് അതാത് സ്ഥലത്തെ വെറ്റിനറി സബ് സെൻ്ററാണ് അഥവാ വെറ്റിനറി ഡിസ്പെൻസറിയാണ്. പിന്നെ ക്ഷീരവികസന വകുപ്പ്, നമുക്കറിയാം പാലും പാലുൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വകുപ്പാണ് ക്ഷീരവികസന വകുപ്പ്. ഒരു ഡയറി എക്സ്റ്റൻഷൻ ഓഫീസർ തസ്തികയും അനുബന്ധ തസ്തികകളും ഈ യൂണിറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിന് കൈമാറ്റം ചെയ്യേണ്ടതും അത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും പ്രവർത്തിക്കേണ്ടതുമാണ്. ഈ മറ്റുള്ള അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്ഷീരവികസന വകുപ്പിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പഞ്ചായത്തിനും ഓരോ ക്ഷീരവികസന ഓഫീസർ ഉണ്ടാവില്ല, പകരം ഒരു ബ്ലോക്കിൽ ഒന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബ്ലോക്കിലുള്ള ഒന്ന് ഒരു ക്ഷീരവികസന ഓഫീസർക്കായിരിക്കും ആ ബ്ലോക്കിലെ എല്ലാ പഞ്ചായത്തുകളുടെയും ചാർജ് ഉണ്ടാവുക. എല്ലാ പഞ്ചായത്തുകളുടെയും പദ്ധതി നിർവഹണത്തിനൊക്കെ നേതൃത്വം കൊടുക്കേണ്ടത് ഈ ഒരു ക്ഷീരവികസന ഓഫീസറാണ്. ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. മറ്റേതൊക്കെ നമ്മൾ ദൂരെ പറഞ്ഞ കൃഷി വകുപ്പാണെങ്കിലും മൃഗസംരക്ഷണ വകുപ്പാണെങ്കിലും വെറ്റിനറി ഡിസ്പെൻസറിയും കൃഷിഭവനൊക്കെ എല്ലാ പഞ്ചായത്തിലും ഓരോന്നുണ്ടാവും. എന്നാൽ ഈ ഒരു ഡയറിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഡയറി എക്സ്റ്റൻഷൻ ഓഫീസർ തസ്തിക ഒരു ബ്ലോക്കിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. ആ ഒരു ബ്ലോക്കിലുള്ള ഒരാൾക്കായിരിക്കും ആ ബ്ലോക്കിലെ എല്ലാ പഞ്ചായത്തുകളുടെയും ചുമതല ഉണ്ടാവുക. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. പിന്നെ മത്സ്യബന്ധന വകുപ്പാണ് ഒരു ഫിഷറീസ് സബ് ഇൻസ്പെക്ടർ തസ്തിക, ആവശ്യമായ ഗ്രാമപഞ്ചായത്തുകളിൽ മാത്രം. ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട അതാണ്. ഇതും എല്ലാ ഗ്രാമപഞ്ചായത്തിലൊന്നും ഫിഷറീസിൻ്റെ ഓഫീസ് ഉണ്ടാവില്ല. ഇനി ആവശ്യം വരികയാണെങ്കിൽ തന്നെ മറ്റേതെങ്കിലുമൊക്കെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഏരിയയിലുള്ള ആളുകൾക്ക് ചാർജ് കൊടുക്കുകയാണ് ചെയ്യാം. ഓക്കെ, ഇനി മറ്റൊന്നാണ് ഗ്രാമവികസന വകുപ്പിൽ നിന്ന് ഗ്രാമപഞ്ചായത്തുകൾ കൈമാറ്റം ചെയ്യപ്പെട്ട ചില സ്ഥാപനങ്ങളുണ്ട്. അത് നമുക്കറിയാം VO എന്ന് പറയുന്നത് തസ്തിക കേട്ടിട്ടുണ്ടാവും. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്ന് പറയും. നേരത്തെ അത് ലേഡി VO എന്ന് പറഞ്ഞിട്ട് രണ്ട് തസ്തിക ഉണ്ടായിരുന്നു. ഇപ്പം രണ്ടില്ല, ഇപ്പം VO എന്ന് പറയുന്ന ഒറ്റ തസ്തികയാണുള്ളൂ. അതിലൊന്ന് ഒന്നോ രണ്ടോ ഒക്കെ VOമാർ ഒരു പഞ്ചായത്തിൽ ഉണ്ടാകും എങ്കിലും ഇത് ലേഡി VO വേറെയും VO വേറെയും എന്നുള്ള കൺസെപ്റ്റ് ഇപ്പോൾ ഇല്ല. നേരത്തെ ഉണ്ടായിരുന്നു, ഈ ഉത്തരവ് ഇറങ്ങുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉത്തരവിൽ ലേഡി VO എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഗ്രാമവികസന വകുപ്പിന് കീഴിലുണ്ടായിരുന്ന വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറെയും അദ്ദേഹത്തിൻ്റെ ഓഫീസും ഗ്രാമപഞ്ചായത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടതാണ്. ഇത് മിക്കവാറും ഗ്രാമപഞ്ചായത്ത് ഓഫീസിനുള്ളിൽ തന്നെയുള്ള ഒരു ഓഫീസായിട്ടായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക.
മറ്റൊന്ന് സാമൂഹ്യക്ഷേമ വകുപ്പാണ്. ഈ സാമൂഹ്യക്ഷേമ വകുപ്പ് അതാത് സ്ഥലത്തെ ഡേ കെയർ സെൻ്ററുകളും അംഗൻവാടികളും ഗ്രാമപഞ്ചായത്തുകൾ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഡേ കെയർ സെൻ്റർ ഉണ്ടെങ്കിൽ അത് അതേപോലെ അംഗൻവാടികളും ഗ്രാമപഞ്ചായത്തുകൾക്ക് സാമൂഹ്യക്ഷേമ വകുപ്പ് കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളാണ്. പിന്നെ പട്ടികജാതി വികസന വകുപ്പ് അതാത് സ്ഥലത്തെ ബാലവാടികൾ, ബാലവാടി കം ഫീഡിംഗ് സെൻ്റർ, പിന്നെ സീസണൽ ഡേ കെയർ സെൻ്റർ, ഡോർമിറ്ററി, ഈ പട്ടികജാതി വകുപ്പിന് കീഴിലുള്ള പറയുന്ന ബാലവാടികൾ, ബാലവാടി കം ഫീഡിംഗ് സെൻ്റർ, അതേപോലെ സീസണൽ ഡേ കെയർ സെൻ്റർ, ഡോർമിറ്ററി ഒക്കെ ഉണ്ടെങ്കിൽ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ പട്ടികവർഗ വകുപ്പിനും ഇതേ സംഭവങ്ങൾ തന്നെയുണ്ട്. പിന്നെ ബാലവാടികൾ, മെഡിക്കൽ യൂണിറ്റ്, നഴ്സറി സ്കൂളുകൾ, മിഡ്വൈഫറി സെൻ്ററുകൾ, ആയുർവേദ ഡിസ്പെൻസറികൾ, ഇത് പട്ടികവർഗ വകുപ്പിന് കീഴിലുള്ള ഈ സ്ഥാപനങ്ങളൊക്കെ ഇതിൽ ഏതൊക്കെയാണ് അതായത് ഗ്രാമപഞ്ചായത്തിന് പരിധിയിലുള്ളത് എങ്കിൽ അത് ഗ്രാമപഞ്ചായത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആരോഗ്യ വകുപ്പാണ്. ആരോഗ്യ വകുപ്പിൽ അതാത് സ്ഥലത്തെ പ്രൈമറി ഹെൽത്ത് സെൻ്റർ അല്ലെങ്കിൽ ഗവൺമെൻറ് ഡിസ്പെൻസറികൾ, ഇതും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടതാണ്. ചില സ്ഥലങ്ങളിൽ ഇതിപ്പോൾ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ കൂടുതലും എന്തായിട്ടുണ്ട്, ഫാമിലി ഹെൽത്ത് സെൻറ്റർ ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ആർദ്ര മിഷൻ പദ്ധതിയുടെ ഒരു ഗോള് എന്ന് പറയുന്നത് അതായിരുന്നു, പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളെ ഫാമിലി ഹെൽത്ത് സെൻറ്ററായിട്ട് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട ഫാമിലി ഹെൽത്ത് സെൻ്ററിൻ്റെയും അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെൻ്ററായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ആ പ്രൈമറി ഹെൽത്ത് സെൻ്ററും ആ പ്രദേശത്തെ ഗ്രാമപഞ്ചായത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ആയുർവേദ വകുപ്പിലാണെങ്കിൽ അതാത് സ്ഥലത്തെ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറി, അതായത് ഒരു തദ്ദേശ സ്ഥാപനത്തിൽ മിക്കവാറും എല്ലാ തദ്ദേശ സ്ഥാപനത്തിലും ഒരു ആയുർവേദ ഡിസ്പെൻസറി ഉണ്ടാവും. ഇതിൻ്റെയും പിന്നെ ചുമതല ആർക്കാണ്, ഗ്രാമപഞ്ചായത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൽ ഈ സ്ഥാപനം ഇതിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്, ആയുർവേദ വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്, പക്ഷേ ഗ്രാമപഞ്ചായത്തിന് അതിൻ്റെ പ്രവർത്തന സൗകര്യാർത്ഥം ഗ്രാമപഞ്ചായത്തിന് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അതേപോലെ ഹോമിയോ വകുപ്പിലെ ഒരു പിന്നെ ഡിസ്പെൻസറി ഉണ്ടാകും. മിക്ക ഒട്ടുമിക്ക ഗ്രാമപഞ്ചായത്തുകളിലും ഹോമിയോപ്പതിയുടെ ഒരു ഡിസ്പെൻസറി ഉണ്ടാകും, അതും ഗ്രാമപഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലാണ് വരുന്നത്. പിന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ അതത് സ്ഥലത്തെ ഗവൺമെൻറ് ലോവർ പ്രൈമറി സ്കൂളുകൾ, ലോവർ പ്രൈമറി സ്കൂളുകളും അതേപോലെ അപ്പർ പ്രൈമറി സ്കൂളുകളും ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിലാണ് വരുന്നത്, ഗ്രാമപഞ്ചായത്ത് കൈമാറ്റം ചെയ്യപ്പെട്ടതാണ്. ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ജില്ലാ പഞ്ചായത്തിനാണ് നൽകുക, അത് ഗ്രാമപഞ്ചായത്തിനുണ്ടാവില്ല. യു പി സ്കൂൾ വരെ, അതായത് ഏഴാം ക്ലാസ് വരെയുള്ള സ്കൂളുകളെ ഗ്രാമപഞ്ചായത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പൊതുമരാമത്ത് വകുപ്പിൽ ഒരു പബ്ലിക് വർക്ക്സ് ഓവർസിയർ തസ്തികയാണ് ഇവിടെ ഈ ഉത്തരവ് പ്രകാരം പറയുന്നത്. ഇപ്പം നിലവിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും ഒരു അസിസ്റ്റൻ്റ് എഞ്ചിനീയർ അടക്കം പിന്നെ ഒന്നോ രണ്ടോ ഓവർസിയർമാർ ഒരു ക്ലർക്കൊക്കെ ഉള്ള ഒരു ഓഫീസ് തന്നെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഉണ്ടാകും. ഈ ഇത് പഞ്ചായത്തിന് കൈമാറ്റം ചെയ്യപ്പെട്ടതാണ്. ഇത് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ളതാണ് പബ്ലിക് വർക്ക്സ് ഓവർസിയർ തസ്തിക. ഈ തസ്തിക എഞ്ചിനീയറിംഗ് സ്റ്റാഫിന് നിലവില്ലാതെ ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിന് വിട്ടുകൊടുക്കേണ്ടതും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അത്തരം മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ പ്രവർത്തിക്കേണ്ടതുമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം അത്രയുമാണ് നമ്മൾ ഈ കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. കൂടുതൽ ഇനി ജില്ലാ പഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനൊക്കെ കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്, അത് നമ്മൾ നോട്ടിൽ വിശദമായിട്ട് ഉൾപ്പെടുത്താം. ഒന്ന് വായിച്ച് മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ, സിമ്പിളാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 2, ഇൻ പെസ ആക്ട് 1996 പെസ സ്റ്റാൻഡ്സ് ഫോർ. 1996 വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ് പെസ ആക്ട്. ഇതിൽ പെസയുടെ പൂർണ്ണ രൂപം എന്താണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ, പവർട്ടി ഇറാഡിക്കേഷൻ ആൻഡ് ഷെഡ്യൂൾഡ് ഏരിയാസ്. ഓപ്ഷൻ ബി, പഞ്ചായത്ത് ആക്ട് എക്സ്റ്റെൻഡഡ് ടു ഷെഡ്യൂൾഡ് ഏരിയാസ്. ഓപ്ഷൻ സി, പബ്ലിക് എന്റർപ്രൈസസ് അറ്റ് ഷെഡ്യൂൾഡ് ഏരിയാസ്. ഓപ്ഷൻ ഡി, പബ്ലിക് എഡ്യൂക്കേഷൻ പ്രോഗ്രാം അറ്റ് ഷെഡ്യൂൾഡ് ഏരിയാസ്. ഇതിലേതാണ് ശരിയായ ഉത്തരം? വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഈ പെസ ആക്ട് ഒരിക്കലെങ്കിലും പഠിച്ചവരാണെങ്കിൽ അല്ലെങ്കിൽ വായിച്ച് കേട്ടവരാണെങ്കിൽ ഇതിന് ഉത്തരം കിട്ടിയിട്ടുണ്ടാകും. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. പഞ്ചായത്ത് ആക്ട് എക്സ്റ്റെൻഡഡ് ടു ഷെഡ്യൂൾഡ് ഏരിയാസിലാണ്. അതായത് നമ്മളെ പഞ്ചായത്ത് രാജ് ആക്ട് ബാധകമല്ലാത്ത ഷെഡ്യൂൾഡ് ഏരിയകളിലേക്ക് കൂടി ഈ പഞ്ചായത്ത് രാജിന് ചില ഭേദഗതികളൊക്കെ വരുത്തിയിട്ട് അവിടെ കൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പദ്ധതിയാണ്, ഒരു ആക്റ്റാണ് പെസ ആക്ട് എന്ന് പറയുന്നത്. 1996 ഈ പെസ ആക്ട് പാസ്സാക്കിയത്. ഇന്ത്യൻ പാർലമെൻറ്റ് 1996 ആദിവാസികൾക്ക് കൂടുതൽ നിയമപരിരക്ഷ നൽകുന്നതിനായി പാസ്സാക്കിയ നിയമമാണ് പെസ. എൻ്റെ ബ്രാക്കറ്റിൽ എൻ്റെ ഫുൾ ഫോം പറയുന്നുണ്ട്, പഞ്ചായത്ത് ആക്ട് എക്സ്റ്റെൻഡ് ടു ഷെഡ്യൂൾഡ് ഏരിയ. ഓക്കെ, ഈ ആദിവാസികൾ കൂടുതലുള്ള പ്രദേശങ്ങളെ പ്രത്യേക പട്ടികവർഗ മേഖലകളായി പ്രഖ്യാപിച്ച് അവർക്ക് കൂടുതൽ പ്രാതിനിധ്യമുള്ള പഞ്ചായത്ത് മോഡൽ സംവിധാനമാണ് പെസ നിയമം വിഭാവനം ചെയ്യുന്നത്.
എന്താ പറഞ്ഞത് മനസ്സിലായില്ലേ? അതായത് ആദിവാസികൾ കൂടുതലുള്ള പ്രദേശത്താണ് ഈ ബസ് ആക്ട് ബാധകമാവുക. അതായത് പിന്നെ ആദിവാസി പട്ടികവർഗ മേഖലകളായി പ്രഖ്യാപിക്കും, എന്നിട്ട് കൂടുതൽ പ്രാതിനിധ്യമുള്ള പഞ്ചായത്ത് മോഡൽ സംവിധാനം അവിടെ നടപ്പിലാക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്, സംസ്ഥാന ഗവർണർമാർക്ക് സംസ്ഥാന മന്ത്രിസഭയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഒരു ആദിവാസി മേഖലയെ പ്രഖ്യാപിക്കാം. അപ്പോൾ ഈ പെസ ആക്ടിൻ്റെ പ്രകാരമുള്ള ആദിവാസി മേഖലയെ പ്രഖ്യാപിക്കാനുള്ള അധികാരം ആർക്കാണ്? പ്രഖ്യാപിക്കാനുള്ള അധികാരം ഗവർണർക്കാണ്. ഗവർണർ സ്വന്തം ഇഷ്ടത്തിന് പ്രഖ്യാപിക്കല്ല, സംസ്ഥാന മന്ത്രിസഭയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ആദിവാസി മേഖല പ്രഖ്യാപിക്കാം. പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് കീഴിലാണ് ആദിവാസി പ്രദേശങ്ങളും പഞ്ചായത്തുകളും പ്രവർത്തിക്കുക. ഇതിനായി പഞ്ചായത്ത് രാജ് നിയമത്തിൽ നിയമ ഭേദഗതി വരുത്തേണ്ടതുണ്ട്. ഈ നിയമപ്രകാരം ആദ്യം ആദിവാസി അധിവാസ പ്രദേശത്തെ പ്രത്യേക പ്രദേശമായി വിജ്ഞാപനം ചെയ്യണം. അതിൻ്റെ ഒരു സ്റ്റെപ്പാണ് പറയുന്നത്. ആദ്യം എന്ത് ചെയ്യണം? ആദിവാസി അധിവാസ പ്രദേശത്തെ പ്രത്യേക പ്രദേശമായി വിജ്ഞാപനം ചെയ്യും. പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലെ വോട്ടർമാരുടെ പട്ടിക തയ്യാറാക്കും, മറ്റു നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കും. അതിനുശേഷം രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിച്ചും ആദിവാസികൾക്ക് മത്സരിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. ആ രീതിയിലാണ് ഈ പെസ ആക്ട് നടപ്പിലാക്കുക. അതായത് ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്, പക്ഷെ ചില നിയമങ്ങളിലും പിന്നെ വ്യവസ്ഥകളിലൊക്കെ വ്യത്യാസം ഉണ്ടാകുന്നത് മാത്രം. തെരഞ്ഞെടുപ്പ് നടക്കുന്നതൊക്കെ ഇതേ രീതിയിൽ തന്നെയാണ്, ആദിവാസികൾക്കാണ് പിന്നെ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത് മാത്രം. തെരഞ്ഞെടുപ്പൊക്കെ നടക്കും, പിന്നെ വോട്ടർ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട് ആ ഒരു രീതിയിൽ തന്നെയാണ് നടക്കുക. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പെസ ആക്ട് നടപ്പിലാക്കുന്നത് നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു ആക്ടാണ്. പഞ്ചായത്ത് രാജ് ആക്ടിനോട് കൂടെ കണക്ട് ചെയ്തുകൊണ്ട് പഠിക്കേണ്ട ഒരു ആക്ടാണ് പെസ ആക്ട് 1996. വർഷം മറന്നു വരുത്. ഈ ആദിവാസി മേഖല പ്രഖ്യാപിക്കാനുള്ള അധികാരം ഗവർണർക്കാണ് എന്നുള്ളത് അതും മറന്നു പോകണ്ട. പിന്നെ പെസയുടെ പൂർണ്ണ രൂപം ഓക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൽ പറയുന്നത് ആദിവാസി വികസനത്തിനുള്ള സർക്കാർ ത്രിതല പഞ്ചായത്ത് ഫണ്ടുകൾ ആദിവാസി പഞ്ചായത്ത് ഭരണസമിതിക്കാണ് കൈമാറുക. പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ഭാരവാഹികൾ അടങ്ങിയ ഭരണസമിതിയെയാണ് തെരഞ്ഞെടുക്കുക. ഭരണസമിതിയുടെ അനുവാദമില്ലാതെ നിർദ്ദിഷ്ട ആദിവാസി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഭൂമി ക്രയവിക്രയം ചെയ്യാൻ കഴിയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്. അതായത് ഭരണ ഈ പഞ്ചായത്ത് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിൻ്റെ കീഴിൽ താമസിക്കുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ താമസിക്കുന്ന ആളായിരിക്കും. നമുക്ക് നമ്മുടെ ഭൂമി വിൽക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണ്ട? നമ്മൾ പഞ്ചായത്തിന് അനുമതി വേണോ? വേണ്ട. പക്ഷെ ഈ ഒരു പെസ ആക്ട് പ്രകാരം ഈ ഏരിയയിലെ ജനങ്ങൾക്ക് ഭൂമി കൈമാറ്റം ചെയ്യപ്പെടാൻ എന്ത് വേണം? ഈ പറയുന്ന ഭരണസമിതിയുടെ, പഞ്ചായത്ത് ഭരണസമിതിയുടെ അനുവാദം വേണം. അത് എന്തുകൊണ്ടാണ്? അതെന്താ അവർക്കൊരു റെസ്ട്രിക്ഷൻ കൊടുക്കുന്ന പോലെ തോന്നുന്നുണ്ടോ നമുക്ക്? പക്ഷെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ആദിവാസി വിഭാഗങ്ങളെയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ ഭൂമിയൊക്കെ ചുളുവിലക്ക് തട്ടിയെടുക്കുന്ന ഒരു രീതി ഉള്ളത് കൊണ്ടാണ് അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു നിയമം വെച്ചിട്ടുള്ളത്. അതായത് തദ്ദേശ സംവരണ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ പഞ്ചായത്തിലെ ഭരണസമിതി അറിയാതെ ഒരു സ്ഥല കച്ചവടം അവിടെ നടക്കൂല എന്നുള്ള ഒരു നിയമമാണ് കൊണ്ടുവന്നത്. അത് ചൂഷണം തടയാൻ വേണ്ടിയാണ്. ഇവരെ ആദിവാസികളായ ആളുകൾ നന്നായി ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ സ്വത്തൊക്കെ മറ്റുള്ളവർ തട്ടിയെടുക്കുന്ന അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ്, ഒരു നിയമമാണ് എന്നുള്ളത് ഓർത്തു വെക്കുക. ഓക്കെ. പുറമേ നിന്നുള്ള ആളുകൾക്ക് ആദിവാസികളെ കബളിപ്പിച്ച് ഭൂമി തട്ടിയെടുക്കാൻ കഴിയില്ല എന്നതാണ് പ്രധാന നേട്ടം. ആദിവാസി പ്രദേശങ്ങൾക്ക് പ്രത്യേക പരിരക്ഷ നൽകുന്ന പ്രസയിലൂടെ ആദിവാസികളുടെ ഭൂമി അന്യാധീനപ്പെടുന്നതും ചൂഷണവും തടയാൻ കഴിയും. ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. നിലവിൽ കേരളം, തമിഴ്നാട്, കർണാടക, പശ്ചിമ ബംഗാൾ ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ ആദിവാസി ഗ്രാമസഭാ നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക, പശ്ചിമ ബംഗാൾ ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്? ആദിവാസി ഗ്രാമസഭാ നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. നിൽപ്പ് സമരം ഒത്തുതീർന്നതിന്റെ ഭാഗമായുണ്ടായ കരാറിൽ കേരളത്തിൽ പെസാ നിയമം നടപ്പിലാക്കുമെന്ന് കേരള സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഗോത്രമഹാസഭക്ക് ഒരു നിൽപ്പ് സമരം നടന്നിരുന്നു കേരളത്തിൽ, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. ഈ നിൽപ്പ് സമരത്തിന്റെ ഒത്തുതീർപ്പ് ഫോർമുലയുടെ ഭാഗമായിട്ട് കേരളത്തിലും പെസ ആക്ട് നടപ്പിലാക്കാമെന്നുള്ള ഉറപ്പ് ആദിവാസി ഗോത്രമഹാസഭക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 3, വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് റിഗാർഡിംഗ് ബൽവന്ത്രായ് മേത്ത കമ്മിറ്റി ആർ ഇൻകറക്റ്റ്? ഇൻകറക്റ്റ് ആയ സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദിച്ചത്. ബൽവന്ത്രായ് മേത്ത കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദ്യം. എ കമ്മീഷൻ അപ്പോയിന്റഡ് ടു സ്റ്റഡി ദ റീസൺസ് ഫോർ ദ ഫെയിലിയർ ഓഫ് NDC. ഒന്നാമത് സ്റ്റേറ്റ്മെന്റ് പറയുന്നതാണ് എ കമ്മീഷൻ അപ്പോയിന്റഡ് ടു സ്റ്റഡി ദ റീസൺസ് ഫോർ ദ ഫെയിലിയർ ഓഫ് ദ NDC. അതായത് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ പരാജയ കാരണങ്ങളെ പഠിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കമ്മിറ്റിയെ നിയമിച്ചത് എന്നാണ്, ബൽവന്ത്രായ് മേത്ത കമ്മിറ്റിയെ നിയമിച്ചത് എന്നാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് 2, കമ്മിറ്റി സജസ്റ്റഡ് 3-tier സിസ്റ്റം ഫോർ പഞ്ചായത്ത് രാജ്. പഞ്ചായത്ത് രാജിന് ഒരു ത്രിതല സംവിധാനം, ത്രിതല സിസ്റ്റമാണ് ബൽവന്ത്രായ് മേത്ത കമ്മിറ്റി ശുപാർശ ചെയ്തത് എന്ന് പറയുന്നു. സ്റ്റേറ്റ്മെന്റ് 3,
ആൾസോ നോൺ ആസ് കമ്മിറ്റി ഓൺ പഞ്ചായത്ത് രാജ്. കമ്മിറ്റി ഓൺ പഞ്ചായത്ത് രാജ് എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. സ്റ്റേറ്റ്മെന്റ് നാല്, ബൽവന്ത് റായ് മേത്ത ഈസ് കാൾഡ് ആസ് ഫാദർ ഓഫ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ഇൻ ഇന്ത്യ. അതായത് ബൽവന്ത് റായ് മേത്ത ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പിതാവായി അറിയപ്പെടുന്നു. ഇതിലേതൊക്കെയാണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്നാണ് ചോദിച്ചത്, ഇൻകറക്റ്റ് ആണ് ചോദിച്ചത്. ഇത്ര ക്വസ്റ്റ്യൻ വരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ചോദിച്ചത് കറക്റ്റ് ആണോ ഇൻകറക്റ്റ് ആണോ എന്നുള്ളത് കേട്ടോ. ഇവിടെ ഇൻകറക്റ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്, ഒന്ന് ആൻസർ ചെയ്ത് നോക്കുക ഇതിലേതൊക്കെയാണ് തെറ്റ്. ആൻസർ കിട്ടിയിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഓപ്ഷൻ ഡി ആണ് ശരി. അതായത് മൂന്നും നാലും സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, എ കമ്മീഷൻ അപ്പോയിന്റഡ് ടു സ്റ്റഡി ദ റീസൺസ് ഫോർ ദ ഫെയിലർ ഓഫ് ദ എൻ ഡി സി. നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ പഞ്ചായത്ത് രാജ് എന്ന് പറയുന്ന ആ ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ ഒരു ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയെ നിയമിക്കാനുള്ള സാഹചര്യം വന്നത് എന്നൊക്കെ. ആ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് കാണുക. ഈ കമ്മിറ്റികളുടെയൊക്കെ ചരിത്രം എൻ ഡി സി ഉണ്ടാക്കിയത് മുതൽ നമ്മുടെ പഞ്ചായത്ത് രാജ് ആക്ട് പാസ്സാക്കുന്നത് വരെയുള്ള ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നമ്മളതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഈ എൻ ഡി സിയുടെ പരാജയ കാരണങ്ങൾ പഠിക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഈ കമ്മിറ്റിയെ നിയമിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് കമ്മിറ്റി സജസ്റ്റഡ് ത്രീ ടയർ സിസ്റ്റം ഫോർ പഞ്ചായത്ത് രാജ്. ഇതും കറക്റ്റ് ആണ്, അത് നമ്മളെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്, വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്താ, ആൾസോ നോൺ ആസ് കമ്മിറ്റി ഓൺ പഞ്ചായത്ത് രാജ് എന്നാണ്. കമ്മിറ്റി ഓൺ പഞ്ചായത്ത് രാജ് എന്ന് അറിയപ്പെടുന്ന ഒരു കമ്മിറ്റി ഉണ്ട്. അത് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി അല്ല, അതേത് കമ്മിറ്റിയാണ്, അശോക് മേത്ത കമ്മിറ്റി ആയിരുന്നു. നമ്മൾ അന്ന് ക്ലാസ് എടുത്തപ്പോൾ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് അശോക് മേത്ത കമ്മിറ്റിയാണ് കമ്മിറ്റി ഓൺ പഞ്ചായത്ത് രാജ് എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ, ബൽവന്ത് റായ് മേത്ത ഈസ് കാൾഡ് ആസ് ഫാദർ ഓഫ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ. ആണോ, ആരാണ് ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ആ അത് ആരാണ്, റിപ്പൺ പ്രഭു ആണ് അല്ലെ. റിപ്പൺ പ്രഭു ആണ് ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ബൽവന്ത് റായ് മേത്ത അറിയപ്പെടുന്നത് എന്താണ്, ഫാദർ ഓഫ് പഞ്ചായത്ത് രാജ് ആണ്. അത് മാറിപ്പോയി, ഞാൻ കൊണ്ടും കൊണ്ടും ആവർത്തിച്ചെന്ന് ക്ലാസ് എടുത്ത സമയത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഫാദർ ഓഫ് പഞ്ചായത്ത് രാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബൽവന്ത് റായ് മേത്തയാണ്. എന്നാൽ ഫാദർ ഓഫ് എൽ എസ് ടി ഡി അല്ലെങ്കിൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരാണ്, അത് റിപ്പൺ പ്രഭു ആണ്. ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞതുകൊണ്ട് ഇത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ക്ലാസ് കാണാത്തവർ കൂടി കാണാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദ പാർലമെന്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റി സജസ്റ്റഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് ടു ദ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അതായത് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി നിർദ്ദേശിച്ച പാർലമെന്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയാണ് ചോദിച്ചത്. ക്വസ്റ്റ്യൻ ശരിക്കും ശ്രദ്ധിച്ചിട്ട് ആൻസർ ചെയ്യണം, ഇതൊക്കെ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന ചോദ്യമാണ്. ദ പാർലമെന്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റി സജസ്റ്റഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് ടു ദ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നാണ് പറഞ്ഞത്. ഓപ്ഷൻ എ എൽ എം സിംഗ്വി കമ്മിറ്റി, ഓപ്ഷൻ ബി പി കെ തുങ്കൻ കമ്മിറ്റി, ഓപ്ഷൻ സി അശോക് മേത്ത കമ്മിറ്റി, ഓപ്ഷൻ ഡി എസ് ബി സെൻ കമ്മിറ്റി. ആൻസർ ചെയ്ത് നോക്കുക. ആ ഉത്തരം കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, എന്നാൽ ഓപ്ഷൻ എയിൽ തന്നെ നിങ്ങൾ തെറ്റിക്കാനുള്ള കേണി അവിടെ വെച്ചിട്ടുണ്ട്. എൽ എം സിംഗ്വി കമ്മിറ്റിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആദ്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ പദവി അഥവാ ഭരണഘടനാ പദവി നിർദ്ദേശിക്കുന്നത്. കറക്റ്റാണ്, പക്ഷെ ഇവിടെ ചോദ്യം അതല്ല, കൺസൾട്ടേറ്റീവ് പാർലമെന്ററി കൺസൾട്ടേറ്റീവ് കമ്മിറ്റി ഏതാണെന്നാണ് ചോദിച്ചത്. അതിന് ഉത്തരം ഏതാണ്, പി കെ തുങ്കം കമ്മിറ്റിയാണ്. കാരണം എൽ എം സിംഗ്വി കമ്മിറ്റി പാർലമെന്ററി കമ്മിറ്റി ആയിരുന്നില്ല. പാർലമെന്ററി പിന്നീട് ഈ എൽ എം സിംഗ്വി കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി പാർലമെന്റ് നിയമിച്ച കമ്മിറ്റിയാണ് പി കെ തുങ്കം കമ്മിറ്റി. ഈ പി കെ തുങ്കം കമ്മിറ്റിയും എന്താണ് ചെയ്തത്, എൽ എം സിംഗ്വി കമ്മിറ്റിയുടെ അഭിപ്രായങ്ങളെ ശരിവെച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം പാർലമെന്ററി കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മാറിപ്പോയത് അത് പി കെ തുങ്കം കമ്മിറ്റിയാണ്. എൽ എം സിംഗ്വി കമ്മിറ്റി എന്താണ്, അത് കമ്മിറ്റി തന്നെയാണ്, ഇത് കോൺസ്റ്റിറ്റ്യൂഷണൽ പദവി നിർദ്ദേശിച്ച കമ്മിറ്റി തന്നെയാണ്. പക്ഷെ എന്തല്ല, എൽ എം സിംഗ്വി കമ്മിറ്റി റെക്കമെൻഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് ടു പഞ്ചായത്ത്. എൽ എം സിംഗ്വി കമ്മിറ്റി വാസ് നോട്ട് എ പാർലമെന്ററി കമ്മിറ്റി ബട്ട് റാദർ എ കമ്മിറ്റി അപ്പോയിന്റഡ് ബൈ ദ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ടു റിവിറ്റലൈസ് ദ പഞ്ചായത്ത് രാജ് സിസ്റ്റം എന്നാണ് പറയുന്നത്. ഇൻ 1989 പി കെ തുങ്കം കമ്മിറ്റി റെക്കമെൻഡ് കോൺസ്റ്റിറ്റ്യൂഷണൽ റെക്കഗ്നേഷൻ ഫോർ ദ ലോക്കൽ ഗവൺമെന്റ് ബോഡീസ്. പി കെ തുങ്കം കമ്മിറ്റി വാസ് എ സബ് കമ്മിറ്റി ഓഫ് ദ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി ഓഫ് പാർലമെന്റ്. ക്ലിയർ ആയല്ലോ പറയുന്നത്. അതായത് പി കെ തുങ്കം കമ്മിറ്റിയെ ഒരു പാർലമെന്ററി സബ് കമ്മിറ്റി ആയിട്ടാണ് നിയമിച്ചിട്ടുള്ളത്. ഈ കമ്മിറ്റിയാണ് എന്ത് ചെയ്തത്, കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് നിർദ്ദേശിച്ചു,
അതോടൊപ്പം എന്തൊക്കെ നിർദ്ദേശിച്ചു, ഫണ്ട് കൂടി അവർക്ക് കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങൾ വേണമെന്നൊക്കെ നിർദ്ദേശിച്ച കമ്മിറ്റിയാണ് പി കെ തുമ്പൻ കമ്മിറ്റി. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്തരം ചോദ്യങ്ങളൊന്നും നല്ല ക്ലിയർ ശ്രദ്ധിച്ചിട്ട് ആൻസർ ചെയ്യണം. നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടി ഓപ്ഷൻ എയിൽ തന്നെ അവിടെ എല്ലാം സിംഗ്വിയ കൊണ്ടുവച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ക്വസ്റ്റ്യൻ നമ്പർ 5, വിച്ച് ഓഫ് ദ ഫോളോയിങ് സബ്ജക്ട് നോട്ട് ഇൻക്ലൂഡ് ഇൻ 11th ഷെഡ്യൂൾ. നമുക്കറിയാം 1992 73rd ഭരണഘടനാ ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർത്ത ഷെഡ്യൂളാണ് ഷെഡ്യൂൾ 11. എന്തിനാണ് ഷെഡ്യൂൾ, എന്തിനാണ് അനുച്ഛേദങ്ങൾ എന്നൊക്കെ നമ്മൾ വ്യക്തമായിട്ട് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ചില വിഷയങ്ങളിൽ വിവരണാത്മകമായ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയേണ്ടി വരുമ്പോൾ അത് ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ഷെഡ്യൂൾ ഉൾപ്പെടുത്തുക. അങ്ങനെ ഈ 73rd ഭരണഘടനാ ഭേദഗതി പാർട്ട് 9 കൂട്ടിച്ചേർത്തു. പാർട്ട് 9 243 to 243 O വരെയാണ് അല്ലേ പറഞ്ഞത്, 253 O വരെ അനുച്ഛേദങ്ങൾ അതിൽ ഉൾപ്പെടുത്തി. അതിന് പുറമെ ഒരു ഷെഡ്യൂൾ കൂടി ചില വിവരണാത്മകമായ കാര്യങ്ങൾ പറയാൻ വേണ്ടി 11 എന്നൊരു ഷെഡ്യൂൾ കൂടി ഉൾപ്പെടുത്തി. ഈ 11 എന്ന ഷെഡ്യൂളിൽ ഉൾപ്പെടുന്നത് 29 വിഷയങ്ങളാണ് ഈ ഷെഡ്യൂളിലുള്ളത്. അതിൽ ഉൾപ്പെടാത്ത വിഷയം ഏതാ എന്നാണ് ചോദിച്ചത്. താഴെ പറയുന്നവയിൽ ഈ 11th ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താത്ത വിഷയം ഏതാ എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ എ അഗ്രികൾച്ചർ ആൻഡ് അഗ്രികൾച്ചറൽ എക്സ്റ്റൻഷൻ, പ്രൈമറി ആൻഡ് സെക്കൻഡറി എഡ്യൂക്കേഷൻ, സ്ലം ഇംപ്രൂവ്മെൻറ്റ് ആൻഡ് അപ്ഗ്രഡേഷൻ, ഖാദി വില്ലേജ് ആൻഡ് കോട്ടേജ് ഇൻഡസ്ട്രീസ്. ഇതിലേതാണ് 11th ഷെഡ്യൂളിൽ ഉൾപ്പെടാത്തത്? ആൻസർ ചെയ്ത് നോക്കുക. ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. സ്ലം ഇംപ്രൂവ്മെന്റ് ആൻഡ് അപ്ഗ്രേഡേഷൻ അഥവാ ചേരി വികസനത്തെ കുറിച്ചാണ്. അത് ഷെഡ്യൂൾ 12 ഉൾപ്പെട്ട ഒരു വിഷയമാണ്, ഷെഡ്യൂൾ 11. ബാക്കിയുള്ള 3 ഇതിൽ പറയുന്ന 3 അഗ്രികൾച്ചർ ആൻഡ് അഗ്രികൾച്ചറൽ എക്സ്റ്റൻഷൻ ഉണ്ട്, പ്രൈമറി ആൻഡ് സെക്കൻഡറി എഡ്യൂക്കേഷൻ ഉണ്ട്, ഖാദി വില്ലേജ് ആൻഡ് കോട്ടേജ് ഇൻഡസ്ട്രീസ് ഉണ്ട്. ഇതൊക്കെ ഷെഡ്യൂൾ 11 ഉൾപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. സ്ലം ഇംപ്രൂവ്മെന്റ് ആൻഡ് അപ്ഗ്രഡേഷൻ ഷെഡ്യൂൾ 12 വരുന്ന വിഷയമാണ്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. 29 വിഷയങ്ങൾ അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് വായിച്ചു പോകാം. നിങ്ങളൊന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുക, 1-2 പ്രാവശ്യം ഒന്ന് വായിച്ചു വെക്കുന്നത് നല്ലതാണ്. കാരണം ഇതൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളാണെന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. ഇനി എക്സാമിന് അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. താഴെ പറയുന്നതിൽ പിന്നെ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം ഏത്, കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം ഏതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ 11th ഷെഡ്യൂൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ 11th ഷെഡ്യൂൾ വരുന്നത് ഫുൾ എന്തായിരിക്കും, സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കി പോവാം. നമ്മൾ പറഞ്ഞ പോലെ അഗ്രികൾച്ചർ ആൻഡ് അഗ്രികൾച്ചറൽ എക്സ്റ്റൻഷൻ, മൈനർ ഇറിഗേഷൻ, വാട്ടർ മാനേജ്മെന്റ് ആൻഡ് വാട്ടർ ഷെഡ് ഡെവലപ്മെന്റ്. മൈനർ ഇറിഗേഷൻ ആണ് കേട്ടോ, ചെറുകിട ജലസേചനം മാത്രമാണ് ഇതിൽ വരിക. വൻകിട പദ്ധതികളൊക്കെ അത് പിന്നെ ഇതിൽ വരില്ല, പഞ്ചായത്ത് രാജിൽ വരുന്നതല്ല. പിന്നെ സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ഇൻക്ലൂഡിംഗ് ഫുഡ് പ്രോസസിംഗ്, അതായത് ഭക്ഷ്യോൽപാദനം ഉൾപ്പെടെയുള്ള ചെറുകിട വ്യവസായങ്ങൾ ഇതിൽ വരുന്നുണ്ട്. പിന്നെ റൂറൽ ഹൗസിംഗ്, ഗ്രാമീണ പാർപ്പിട പദ്ധതികൾ, പിന്നെ റോഡ് കൾവേർട്സ്, റോഡുകൾ, അതേപോലെ ഈ അഴിപ്പിച്ചാല്, പിന്നെ ചെറിയ എന്താ പറയുക പാലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഈ തോടിന് മുകളിലുള്ള പാലങ്ങൾ, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. അതേപോലെ റൂറൽ ഇലക്ട്രിഫിക്കേഷൻ, ഗ്രാമീണ വൈദ്യുതീകരണം ഇപ്പോൾ ഷെഡ്യൂൾ 11 വരുന്നതാണ്. പിന്നെ പോവർട്ടി അലവിയേഷൻ പ്രോഗ്രാംസ്, ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ ഷെഡ്യൂൾ 11 വരുന്നുണ്ട്. പ്രൈമറി ആൻഡ് സെക്കൻഡറി എഡ്യൂക്കേഷൻ, അതും ഷെഡ്യൂൾ 11 വരുന്നതാണ്. ടെക്നിക്കൽ ട്രെയിനിങ് ആൻഡ് വൊക്കേഷണൽ എഡ്യൂക്കേഷൻ, അതും 11 വരുന്നു. പിന്നെ അഡൽട്ട് ആൻഡ് നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ, അതേപോലെ ലൈബ്രറീസ്, കൾച്ചറൽ ആക്ടിവിറ്റീസ്, മാർക്കറ്റ്സ് ആൻഡ് ഫെയർസ്, ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ, ഫാമിലി വെൽഫെയർ, വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ്, സോഷ്യൽ വെൽഫെയർ, വെൽഫെയർ ഓഫ് വീക്കർ സെക്ഷൻ എക്സ്പെഷ്യലി SCs ആൻഡ് STs, പിന്നെ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, ഫ്യുവൽ ആൻഡ് ഫോഡർ, നോൺ കൺവെൻഷണൽ എനർജി റിസോഴ്സസ്, മെയിൻ്റനൻസ് ഓഫ് കമ്മ്യൂണിറ്റി അസറ്റ്സ്, ഫിഷറീസ്, ആനിമൽ ഹസ്ബൻഡറി, ഡയറി പോൾട്രി, സോയിൽ ഫോറസ്ട്രി, ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് ലാൻഡ് റിഫോംസ്, സോയിൽ കൺസർവേഷൻ അക്സെട്ര. അത് ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഭൂപരിഷ്കരണം വരുന്നതിലാണ്, ഷെഡ്യൂൾ 11 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണല്ലേ ഈ ഭൂപരിഷ്കരണം എന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഭൂപരിഷ്കരണ മോഡലാണ് ഇന്ത്യ തന്നെ പിന്നെ കടമെടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഇത്, ഈ ഭൂപരിഷ്കരണ നിയമം, ലാൻഡ് റിഫോംസ്. അപ്പം ഭൂപരിഷ്കരണ നിയമം വരുന്നത് ഏതിലാണ്, പിന്നെ 11th ഷെഡ്യൂളിലാണ്. എന്നാണ് ഈ ഭൂപരിഷ്കരണ നിയമം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്? നമുക്കറിയാം 9th ഷെഡ്യൂൾ കൂട്ടിച്ചേർത്തു അല്ലേ. 9th ഷെഡ്യൂളിലാണ്, 8 ഷെഡ്യൂളായിരുന്നു ഭരണഘടന തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്നത്. ആദ്യത്തെ
ഭേദഗതിയിലൂടെ ഒമ്പതാമത്തെ ഷെഡ്യൂൾ കൂട്ടിച്ചേർത്തപ്പോഴാണ് എന്ത് വരുന്നത്, ഭൂപരിഷ്കരണ നിയമം ഭരണഘടനയിൽ വരുന്നത്. ഓക്കെ, പിന്നെ ഖാദി വില്ലേജ് ആൻഡ് കോട്ടേജ് ഇൻഡസ്ട്രീസ്, അത് നമ്മൾ നേരത്തെ ഓപ്ഷനിൽ കണ്ട പോയിന്റ് ആണ്. ഖാദി വില്ലേജ് ആൻഡ് കോട്ടേജ് ഇൻഡസ്ട്രീസ്, അതായത് കുടിൽ വ്യവസായങ്ങളും അതേപോലെ കൈത്തറിയും ഒക്കെ ഇതിൽ വരുന്നതാണ്. പിന്നെ മൈനർ ഫോറസ്റ്റ് പ്രൊഡ്യൂസ്. ഇത്രയും 29 വിഷയങ്ങളാണ് നമ്മുടെ ഈ 11-ാമത്തെ ഷെഡ്യൂളിൽ വരുന്നത്. ഒരു 2-3 പ്രാവശ്യം ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെക്കുക. എക്സാമിന് ഓപ്ഷനിൽ വരുന്ന സമയത്ത് ഇത് നമ്മൾ കണ്ടിരുന്നു, നമ്മൾ വായിച്ചിരുന്നു എന്ന് ഒരു ഓർമ്മ കിട്ടാൻ വേണ്ടിയെങ്കിലും മൊത്തമായിട്ട് 29 കാണാതെ പഠിക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം. അതല്ലെങ്കിൽ ജസ്റ്റ് ഒരു 3-4 തവണയെങ്കിലും ഇത് വായിച്ചിരിക്കണം. ഇത് എങ്ങനെ ചോദിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ ഈ അധികാര വികേന്ദ്രീകരണത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് 29 വിഷയങ്ങളും. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ കണക്ട് ചെയ്തിട്ടോ, നമ്മുടെ പിന്നെ പഞ്ചായത്തിൻ്റെ നമ്മൾ സ്ട്രക്ചർ പറഞ്ഞിരുന്നു സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെ കുറിച്ചൊക്കെ, ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ഓരോ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾക്ക് ഇത് ഡിവൈഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ രീതിയിലൊക്കെ ഇത് പഠിക്കാൻ പറ്റും. എങ്ങനെയാണോ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പം ഒരു ആ രീതിയിലൊന്ന് പഠിക്കാൻ ശ്രമിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 6, കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ പെടാത്തത് ഏതെല്ലാം. ക്വസ്റ്റ്യൻ ശരിക്കും ശ്രദ്ധിക്കണം. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ പെടാത്തത് ഏതെല്ലാം എന്നാണ് ചോദ്യം. 1, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി. 2, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. 3, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. 4, ടൗൺ പ്ലാനിംഗ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഇതിലേതൊക്കെയാണ് കമ്മിറ്റികളിൽ പെടാത്തത്, ഗ്രാമപഞ്ചായത്തുകളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ പെടാത്തത് എന്നാണ് ചോദ്യം. ആൻസർ ചെയ്ത് നോക്കുക. നമ്മളിതൊക്കെ ക്ലിയർ ആയിട്ട് സ്ട്രക്ചർ ഓഫ് പഞ്ചായത്ത് രാജ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത്, സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ ഓഫ് പഞ്ചായത്ത് രാജ് എന്ന ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഏതൊക്കെയാണ്, അവരുടെ ഫംഗ്ഷൻ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് അംഗങ്ങൾ എന്നുള്ള രീതി ഒക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്, സോറി ഓപ്ഷൻ സി ആണ് കറക്റ്റ്. 3, 4 ഇതിൽ ഉൾപ്പെടാത്തത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട്, എന്നാൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ടൗൺ പ്ലാനിംഗ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഗ്രാമപഞ്ചായത്തുകളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പെടുന്നില്ല. അത് പിന്നെ എവിടെ പെടുന്നത് എന്ന് നമുക്ക് ഇനി അടുത്ത ക്വസ്റ്റ്യൻ കൂടി നോക്കിയതിന് ശേഷം വിശദീകരിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 7, ഇതേ ക്വസ്റ്റ്യൻ തന്നെ, കേരളത്തിലെ റൂറൽ ലോക്കൽ ബോഡീസിൽ ബോഡി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ പെടാത്തത് ഏതെല്ലാം. ഇതേ ക്വസ്റ്റ്യൻ ആണ്, ചെറിയൊരു മാറ്റം വരുത്തി. നേരത്തെ നമ്മൾ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയിരുന്നു ചോദിച്ചിരുന്നത്, ഇപ്പൊ അത് മാറ്റി റൂറൽ ലോക്കൽ ബോഡീസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഇത് തന്നെയാണ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ടൗൺ പ്ലാനിംഗ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. എന്താണ് റൂറൽ ലോക്കൽ ബോഡി എന്ന് നിങ്ങൾക്ക് അറിയാലോ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഇത് 3 ചേർന്ന ഒരു ത്രിതല സംവിധാനമാണ് റൂറൽ ലോക്കൽ ബോഡീസ് എന്ന് പറയുന്നത്. അർബൻ ലോക്കൽ ബോഡീസ് ആണെങ്കിൽ ഒന്നെങ്കിൽ മുനിസിപ്പാലിറ്റി ഉണ്ടാവും അല്ലെങ്കിൽ കോർപ്പറേഷൻ ഉണ്ടാവും. നമ്മൾ റൂറൽ ലോക്കൽ ബോഡികളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പെടാത്തത് ഏത് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഏതാണ് ആൻസർ കിട്ടിയിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, അതായത് ടൗൺ പ്ലാനിംഗ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്തല്ല റൂറൽ ലോക്കൽ ബോഡീസിൽ വരുന്നതല്ല, അത് മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷൻ മുനിസിപ്പൽ ലോക്കൽ ബോഡീസിലാണ് അല്ലെങ്കിൽ അർബൻ ലോക്കൽ ബോഡീസിലാണ് അത് വരുന്നത്. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇല്ല എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ റൂറൽ ലോക്കൽ ബോഡീസ് എന്ന് പറയുമ്പോൾ അതിൽ ഇത് ഇൻക്ലൂഡഡ് ആണ്. കാരണം ജില്ലാ പഞ്ചായത്തുകളിലുള്ള ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഈ പറയുന്ന പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. അർബൻ ലോക്കൽ ബോഡികളിലുണ്ട്, ജില്ലാ പഞ്ചായത്തിലുണ്ട്. അപ്പം റൂറൽ ലോക്കൽ ബോഡീസിന്റെ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിൽ എന്ത് വരുന്നുണ്ട്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിനോ ബ്ലോക്ക് പഞ്ചായത്തിനോ അതില്ലെങ്കിലും ജില്ലാ പഞ്ചായത്ത് തലത്തിൽ എന്തുണ്ട്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട്. നമുക്ക് ജസ്റ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ നോക്കാം. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട്, ക്ഷേമകാര്യമുണ്ട്, ധനകാര്യമുണ്ട്, പിന്നെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ 4 കൂടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടി കൂടും. അപ്പോൾ റൂറൽ ലോക്കൽ ബോഡി എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കി വെക്കണം. ഗ്രാമപഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്. ഒരു ത്രിതല സിസ്റ്റമാണ് റൂറൽ ലോക്കൽ ബോഡി എന്ന് പറയുന്നത്. അർബൻ ലോക്കൽ ബോഡി എന്ന് പറയുന്നത് 2-tier സിസ്റ്റം ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. 2-tier അല്ല, ഒന്നെങ്കിൽ മുനിസിപ്പാലിറ്റി ഉണ്ടാവും അല്ലെങ്കിൽ കോർപ്പറേഷൻ ഉണ്ടാവും. മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഒരുമിച്ച് ഉണ്ടാവില്ല. റൂറൽ ലോക്കൽ ബോഡിയിൽ അങ്ങനെയല്ല, ഗ്രാമപഞ്ചായത്ത് ഉണ്ടാവും, അതിൻ്റെ മുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ടാവും, അതിൻ്റെ മുകളിലായിട്ട് ജില്ലാ പഞ്ചായത്ത് ഉണ്ടാവും. അങ്ങനെയാണ് വരിക, 3-tier സിസ്റ്റം എന്ന് പറയുന്നത്. അർബൻ ലോക്കൽ ബോഡിയിൽ ഒന്നുകിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ, അത് അവിടുത്തെ പോപ്പുലേഷൻ്റെയും പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഏതാണ് മുനിസിപ്പാലിറ്റി ഏതാണ് കോർപ്പറേഷൻ എന്ന് തീരുമാനിക്കുക. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ. നമുക്ക് ക്വസ്റ്റ്യൻ നമ്പർ 8,
സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ, ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 73-ാം ഭരണഘടനാ ഭേദഗതിയോട് ബന്ധപ്പെട്ട് രൂപീകൃതമായിട്ടുള്ള ഒരു ബോഡിയാണ് അല്ലേ. അതോട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, സംസ്ഥാന നിയമസഭ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകൾ എന്നിവ നടത്തുന്നു എന്നുള്ളതാണ്. സ്റ്റേറ്റ്മെൻറ്റ് 2, സംസ്ഥാന ഗവർണറാണ് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് 3, ഭരണഘടനാ സ്ഥാപനമാണ്. സ്റ്റേറ്റ്മെൻറ്റ് 4, 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി. ഇതിലേതൊക്കെയാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദ്യം. ശ്രദ്ധിച്ച് ആൻസർ ചെയ്യണം. ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഏതൊക്കെയാണ് ശരിയായത്? ഇതിൽ ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അതായത് 2, 3 കറക്റ്റ്. അപ്പോൾ 1, 4 തെറ്റാണെന്നാണ് പറയുന്നത്. എന്താണ് തെറ്റ്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് സംസ്ഥാന നിയമസഭ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ എന്നിവ നടത്തുന്നു എന്നാണ്. സംസ്ഥാന നിയമസഭ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല, അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ക്ലിയർ ആയല്ലോ. അതായത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടത്തുക, അതിൻ്റെ വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നുള്ളതൊക്കെയാണ്. പിന്നെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്ന ആരാണ്? അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, അത് മാറിപ്പോരുത്. പിന്നെ 4-ാമത്തെ സ്റ്റേറ്റ്മെന്റിൽ എന്താണ് തെറ്റ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എന്നാണ് പറയുന്നത്. 6 വർഷമല്ല, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ അംഗങ്ങളുടെയും ചെയർമാൻ്റെയും കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. എന്നാൽ കേന്ദ്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനിൽ അംഗങ്ങളുടെയും ചെയർമാൻ്റെയും കാലാവധി എന്ന് പറയുന്നത് ഒന്നുകിൽ 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. മാറിപ്പോയത് ഇത് ഒരുമിച്ച് ഇത് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ, കമ്പയർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും മറക്കൂല. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗങ്ങളുടെയും ചെയർമാൻ്റെയും കാലാവധി ഒന്നുകിൽ 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. എന്നാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോകുമ്പോൾ അവിടെ കാലാവധി എന്ന് പറയുന്നത് 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. റോള് പറയുന്നത് LSC ഇലക്ഷനാണെന്ന് പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 243K ഇത് ഉൾപ്പെട്ടിട്ടുള്ളത്. ആർട്ടിക്കിൾ 243K ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് എന്താണ്? ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ അഥവാ ഭരണഘടനാ സ്ഥാപനമാണ്. എന്താണ് ഭരണഘടനാ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഭരണഘടനയുടെ ഏതെങ്കിലും ഒരു അനുച്ഛേദത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാപനമാണ് ഭരണഘടനാ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അതാണ് ആർട്ടിക്കിൾ 243K ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് എന്താണ്? ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ക്ലിയർ ആയിട്ടുണ്ടാകുന്നു വിചാരിക്കുന്നു. അപ്പോൾ 243K ഏതിലാണ് വരുന്നത്? പാർട്ട് 9 പാർട്ട് 9 A ആണോ? ഒന്ന് പറഞ്ഞു നോക്കുക. 243K വരുന്നത് ആർട്ടിക്കിൾ 9 9 A ആണോ? 9 എന്താണ്? 9 പഞ്ചായത്തിരാജാണ്. 9 A എന്താണ്? മുനിസിപ്പൽ നിയമമാണ്, നഗരപാലിക നിയമമാണ് അല്ലേ. ഇതിൽ ഏതിലാണ് 243K വരിക? ഇത് വരുന്ന ഇതിലാണ്. പിന്നെ പാർട്ട് 9 കാരണം നമ്മൾ പറഞ്ഞു 243 മുതൽ 243O വരെയുള്ള അനുച്ഛേദങ്ങൾ ഏതിലാണ് വരുന്നത്? പാർട്ട് 9 വരുന്നത്. അഥവാ 73rd അമെൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ആർട്ടിക്കിളാണ്. ക്ലിയർ ആയിട്ടുണ്ടാകുന്ന വിചാരിക്കുന്നു. അപ്പം അങ്ങനെ ചോദിക്കാം. തദ്ദേശ പിന്നെ സ്വയംഭരണ സോറി സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ രൂപീകൃതമായത് ഏത് ഭരണഘടനാ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം എന്താണ്? 73rd അമെൻമെൻറ്റ് ആക്ടാണ്. ക്ലിയർ ആയിട്ടുണ്ടാകുന്ന വിചാരിക്കുന്നു. ഇനി ഫസ്റ്റ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണെന്നാണ് പറയുന്നത്? സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ കാര്യമാണ് പറയുന്നത്. MSK രാമസ്വാമിയാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? MSK രാമസ്വാമിയാണ്. എന്നാൽ അതോടുകൂടി നമ്മൾ കേന്ദ്രത്തിൻ്റെ കൂടെ ഒന്ന് പഠിച്ചു നോക്കാം. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? സുകുമാർ സെൻ ആണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണർ, ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇപ്പോഴത്തെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഇപ്പോഴത്തെ കറണ്ട് ഷാജഹാനാണ് അല്ലേ. ഷാജഹാനാണ് ഇപ്പോഴത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഷാജഹാനാണ്. എന്നാൽ കേന്ദ്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? അത് രാജീവ് കുമാറാണ് അല്ലേ. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ചില ആളുകൾ രാജിവെക്കുന്ന ഓർത്ത് വെച്ചാൽ മതി. രണ്ട് മണ്ഡലങ്ങളിലേക്ക് മത്സരിച്ച ആളുകളുണ്ടല്ലോ, നമ്മുടെ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകളൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവർ രാജിവെക്കുകയാണല്ലോ. അപ്പം അങ്ങനെ ഓർത്ത് വെച്ചാൽ കേന്ദ്രത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. ഇനി ചെയർമാനെയും മെമ്പർമാരെയും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചെയർമാനെയും മെമ്പർമാരെയും നിയമിക്കുന്നതാരാണ്? ഗവർണറാണ്.
പുറത്താക്കുന്നതോ പുറത്താക്കാൻ ഗവർണർക്ക് അധികാരമില്ല അത് ഇംപീച്ച്മെന്റ് നടപടികളിലൂടെയാണ് പുറത്താക്കുക ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു അങ്ങനെയെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം ക്വസ്റ്റ്യൻ നമ്പർ 9 വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ മെമ്പർ ഓഫ് സ്റ്റിയറിംഗ് കമ്മിറ്റി വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ മെമ്പർ ഓഫ് സ്റ്റിയറിംഗ് കമ്മിറ്റി എന്നാണ് ചോദിച്ചിട്ടുള്ളത് ആരൊക്കെ പറയുന്നത് ഓപ്ഷൻ എ പ്രസിഡന്റ് ഉണ്ട് ഓപ്ഷൻ ബി എൽ എസ് ജി സെക്രട്ടറി ഉണ്ട് ഓപ്ഷൻ സി വൈസ് പ്രസിഡന്റ് ഉണ്ട് ഓപ്ഷൻ ഡി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ട് ഇതിൽ ആരാണ് സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്തത് എന്നാണ് ചോദ്യം നമ്മൾ ക്ലിയർ ആയിട്ട് ആ സ്ട്രക്ചർ ഓഫ് ലോക്കൽ ബോഡി സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ ഓഫ് ലോക്കൽ ബോഡി എന്ന ക്ലാസ്സിൽ പറഞ്ഞ കാര്യമാണ് ആൻസർ കിട്ടിയിട്ടുണ്ടാവും ക്ലാസ് കേട്ടവരാണെങ്കിൽ ആരാണ് ഈ പറയുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഒരു പഞ്ചായത്തിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്തത് ആരാണെന്നാണ് ചോദിക്കുന്നത് ആൻസർ കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം എൽ എസ് സി സെക്രട്ടറി എന്തല്ല സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ അംഗമല്ല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷൻ അതേപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഉൾപ്പെടുന്ന സമിതിയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും പ്രസിഡന്റിനെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും മാത്രമല്ല പറഞ്ഞിട്ടുള്ളൂ വൈസ് പ്രസിഡന്റ് ഇല്ലല്ലോ എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു വൈസ് പ്രസിഡന്റ് ആരാണ് വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് അപ്പോൾ ഈ നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാരും പ്ലസ് പ്രസിഡന്റും ചേരുന്നതാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ യോഗങ്ങളിൽ ആര് പങ്കെടുക്കണം സെക്രട്ടറി പങ്കെടുക്കണം പക്ഷേ സെക്രട്ടറി എന്തല്ല അതിലെ മെമ്പറല്ല ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി ആരല്ല സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ മെമ്പറല്ല പക്ഷെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കണം സ്റ്റിയറിംഗ് കമ്മിറ്റി ഇൻ എ പഞ്ചായത്ത് കോർഡിനേറ്റ്സ് ആൻഡ് മോണിറ്റേഴ്സ് ദ വർക്ക് ഓഫ് ദ സ്റ്റാൻഡിംഗ് കമ്മിറ്റീസ് അതായത് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യാനും മോണിറ്റർ ചെയ്യാനും വേണ്ടിയുള്ള ഒരു സമിതിയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി ദ സ്റ്റിയറിംഗ് കമ്മിറ്റി ഇസ് മെയ്ഡ് അപ്പ് ഓഫ് ദ ഫോളോയിങ് മെമ്പേഴ്സ് ദ പ്രസിഡന്റ് ഓർ ചെയർപേഴ്സൺ ദ വൈസ് പ്രസിഡന്റ് ഓർ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ആൻഡ് ദ ചെയർപേഴ്സൺസ് ഓഫ് ദ സ്റ്റാൻഡിംഗ് കമ്മിറ്റീസ് ഇവർ മൂന്ന് പേരുമാണ് ഇതിലുള്ളത് അതായത് പ്രസിഡന്റ് ഉണ്ട് വൈസ് പ്രസിഡന്റ് ഉണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺസ് ഉണ്ട് വൈസ് പ്രസിഡന്റിന് വേറെ പറയേണ്ട ആവശ്യമില്ല നമ്മൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ്റെ കൂട്ടത്തിൽ തന്നെ വൈസ് പ്രസിഡന്റ് വരുന്നുണ്ട് ദ സ്റ്റിയറിംഗ് കമ്മിറ്റീസ് പർപ്പസ് ഈസ് ടു പ്രൊവൈഡ് എൻ ഒബ്ജക്റ്റീവ് പെർസ്പെക്റ്റീവ്സ് വെൻ മേക്കിംഗ് ലാർജ് ഡിസിഷൻസ് ദാറ്റ് ക്യാൻ ബി ഹാൻഡിൽഡ് ബൈ ദ പ്രോജക്ട് ടീം വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം ക്വസ്റ്റ്യൻ നമ്പർ 10 കമ്മിറ്റി വിച്ച് വാസ് അപ്പോയിന്റഡ് ബൈ കേരള ഗവൺമെന്റ് ഓൺ എൽ എസ് ജി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി കേരള ഗവൺമെന്റ് നിയോഗിച്ച കമ്മിറ്റി ഏതാണ് എന്നാണ് ചോദ്യം ഓപ്ഷൻ എ പി കെ തുങ്കോം കമ്മിറ്റി ഓപ്ഷൻ ബി ജി വി കെ റാവു കമ്മിറ്റി ഓപ്ഷൻ സി ഡോക്ടർ സത്യപ്രദ സെൻ കമ്മിറ്റി ഓപ്ഷൻ ഡി ജസ്റ്റിസ് ഹേമന്ത് റാവു കമ്മിറ്റി ഇതിലേതാണ് കേരള സംസ്ഥാന ഗവൺമെന്റ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി നിയമിച്ച കമ്മിറ്റി എന്നാണ് ചോദ്യം നമ്മുടെ ക്ലാസ് കേട്ടവർക്ക് പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടാകും ഓക്കെ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം ഓപ്ഷൻ സി ആണ് ഡോക്ടർ സത്യപ്രദ സെൻ കമ്മിറ്റിയാണ് ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഈ പേര് കാണുമ്പോൾ എക്സാം ഹാളിൽ ആകെ തിരക്കിട്ട് നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ പഠിച്ച കമ്മിറ്റി ഇതിൽ ഇല്ലല്ലോ എന്നൊക്കെ വിചാരിക്കും എസ് ബി സെൻ കമ്മിറ്റി എന്ന് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും അല്ലേ എസ് ബി സെൻ എന്ന് പറയുന്നത് സത്യപ്രദ സെൻ ആണ് സത്യപ്രദ സെൻ എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് എസ് ബി സെൻ എന്ന് പറയുന്നത് സത്യപ്രദ സെൻ കമ്മിറ്റിയാണ് നമുക്കറിയാം കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം മരണപ്പെടുകയും പിന്നെ അതിൻ്റെ വൈസ് ചെയർമാൻ അധ്യക്ഷനായ സമിതിയാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് നമ്മൾ ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞിരുന്നു അതൊക്കെ നിങ്ങൾക്ക് ക്ലാസ് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ക്ലാസ് ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇത് വിശദമായിട്ട് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതുകൊണ്ട് വിശദീകരിക്കുന്നില്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിലൂടെ ചോദിക്കാവുന്നതാണ് ടെലിഗ്രാം ചാനൽ അംഗമാകാത്ത ആളുകൾ ഇപ്പോൾ തന്നെ ചാനലിൽ അംഗമാവുക അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അടിപൊളി ഒരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ